ഹലോ ഗൈസ്, ഫോക്കസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനീഷ് തേനമാക്കൽ. വിന്ററിൽ നിന്നൊരു ആശ്വാസമായി ഇന്ന് നല്ലൊരു വെതറാണ് ഉള്ളത് ഇവിടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാനഡയിലെ പുതിയ വീഡിയോകൾ ഉടനടി ലഭിക്കുന്നതാണ്. കാനഡയിലെ കൊടും തണുപ്പിൽ നിന്നും സൂര്യപ്രകാശം എത്തിയത് പക്ഷികൾക്കും മറ്റും ഒരു ആശ്വാസമായി മാറി. പക്ഷികളുടെ സൗണ്ട് എഫക്റ്റാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇവയ്ക്ക് ഒരുപാട് തൂവലുള്ളതിനാൽ തണുപ്പിന് ഒരുവിധം പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്. കൂട്ടമായിരിക്കുന്ന പക്ഷികളെ കണ്ടാൽ കൗതുകം തോന്നും. ഇവയുടെ സൗണ്ട് അതിമനോഹരമാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും ഗുഡ് ബൈ.